പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മുട്ടുകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിടരുന്ന മുട്ടുകൾ അവതരിപ്പിക്കുന്നത് ഊരമന കായനാട് ഗവൺമെന്റ് LP സ്കൂളിലെ കൂട്ടുകാരാണ്. ആദ്യം ഒരു ഇംഗ്ലീഷ് കവിത കേൾക്കാം. ചൊല്ലുന്നത് അലോൻസ വിൽസൺ. Good morning, everyone. I would like to recite the poem The Wind and the Moon, written by George MacDonald. The wind and the moon, said the wind to the moon, I will blow you out. You stare in the air like a ghost in a chair, always looking what I am about. I hate to be washed. I will blow you out. The wind blew ahead, and out went the moon, so deep on a heap of clouds to sleep. Down lay the wind and slumbered soon, muttering low, then turned for that moon. He turned his bed. She was there again, on high in the sky with her one ghost eye. On high in the sky with her one ghost eye. The moon shone white, and Delhi went plain. Said the wind, I will blow you right again. The wind blew ahead, and the moon was grew dim. With my sledge and my wedge, I have knocked off her edge. With my sledge and my wedge, I have knocked off her edge. If only I blow right fierce and grim, the creature will soon be dimmer than dim. The creature will soon be dimmer than dim. He blew, and she thinned to a thread. One puff, more enough to blow her to snuff. One puff, more enough to blow her to snuff. One good puff where last was bread, and glimmer, glimmer, glim will go to the thread. He blew a great blast, and the thread was gone. In the air, nowhere was a moonbeam bare. In the air, nowhere was a moonbeam bare. Far off and harmless, the shy stars shone. Sure and certain, the moon was gone. The wind took to his rivers once more. On down, in town, like a merry mad clown. On down, in town, like a merry mad clown. He leaped and hallooed with her whistle and roar. What's that? The glimmering thread once more. The glimmering thread once more. He flew in a rage. He danced and blew. But in vain was a pain of his bursting brain. For still the broader the moon scrub grew, the broader he swelled of his big cheeks and blew. Said the wind, what a marvel power of I. With my breath, good faith, I blow her to death. With my breath, good faith, I blow her to death. The moon she nothing about of fear, for high in the sky with her one white eye. For high in the sky with her one white eye. Nationals, miles above the air, she had never the great wind blur. അടുത്തത് ഒരു കവിതയാണ്. ഈ കവിത ചൊല്ലുന്നത് പൂജ സജീവ്. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്കു മലകൾക്കു പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്കു മലകൾക്കു പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. കാറ്റിനെ ഒന്നു മണത്തു നോക്കൂ മണം ഗന്ധകപ്പാല. പൂത്തുലയുന്ന മാദകം പോക്കുവെയിലേറ്റൊന്നിരുന്നു നോക്കൂ പുറം തോലറ്റിറങ്ങുന്നതഗ്നിസർപ്പം. മഴയേറ്റു മുറ്റത്ത്
തീരത്തിറങ്ങി നിൽക്കൂ മരണമൊരു തുള്ളിയായി അണുപ്രഹരമായി. ഉപ്പുകൾ ഒന്നെടുത്തു നോക്കൂ, കടൽ കണ്ണീരിനുപ്പിൻ ചവർപ്പിറക്കൂ. രാസതീർത്ഥം കുടിച്ചാമാശയം വീർത്ത് മാത്രാവബോധം മറഞ്ഞ പേക്കുട്ടികൾ. രാത്രി പോലുള്ള കറുത്ത തുമ്പപ്പൂവ്, രോഗമില്ലാതെ ഉണങ്ങുന്ന വാകകൾ. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്കു മലകൾക്കു, പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്കു മലകൾക്കു, പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. ഇരുകൊടും കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം. ഇരുകൊടും കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം. തിരയായി തീരത്ത് ശാന്തിയായി തേങ്ങലായി പതയുന്നു പുകയുന്നു പ്രകൃതി പക. ഇത് കടലെടുത്തൊരാ ദ്വാരകാപുരിയിലെ കൃഷ്ണഭക്ഷയ്ക്കിനാവുള്ള ദ്വാപര്. ആരുടേതാണ് ഉടഞ്ഞൊരി കനവുകൾ, ആരുടച്ചതാണി കനച്ചിമിഴുകൾ. ആരുടേതി നിലാരംഭ നിദ്രകൾ, ആരുറക്കി ഈ ശാന്ത തീരസ്മൃതി. നീജലാദ്രി തമോർഗത്ത സന്തതി, നീജലാദ്രി തരംഗരൂപിപ്പക. അലറി ആർത്തണയുന്ന തിരുതമോർഗത്തത്തിലടവെച്ചു വിരിയിച്ച മൃതി വിളിച്ചു. അലമുറകളാർത്തനാദങ്ങൾ അശാന്തികൾ, അവശിഷ്ടവജ്ഞാതമൃത ചിന്തകൾ. അങ്കുലീയാഗ്രത്തിൽ നിന്നൂർന്നു തിരതിന്ന പുത്രനായി കേഴുന്ന പ്രതിസന്ധ്യകൾ. ഇനി എത്ര തിര വന്നു പോകിലും എൻ്റെ കനമുറിവിൽ നിൻ മുഖം മാത്രം. എൻ്റെ ശ്രവണികളിൽ നിൻ തബ്ദ നിദ്ര മാത്രം. തൊട്ടിലാട്ടുന്ന താരാട്ടു കയ്യുകൾ, കെട്ടിയമ്മിഞ്ഞ മുത്തുന്ന മാറുകൾ. കവിളിലാരാണു തഴുകുന്നത് കുളിർ, കടലുമാതാവു ഭ്രാന്തവേഗത്തിലോ. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു. തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്കു മലകൾക്കു, പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്കു മലകൾക്കു, പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. ഇനി കഥാകഥനം. അവതരണം തൻവി പി സജീഷ്. പണ്ട് പണ്ട് ഒരു സ്ഥലത്ത് ഒരു കച്ചവടക്കാരനും അദ്ദേഹത്തിൻ്റെ മകനും ജീവിച്ചിരുന്നു. ഒരു ദിവസം കച്ചവടക്കാരൻ തൻ്റെ മകനെ അക്കാലത്തെ പ്രസിദ്ധനായ ഒരു ജ്ഞാനിയുടെ അരികിലേക്ക് പറഞ്ഞയച്ചു. എന്തിനാണെന്നോ? സന്തോഷത്തിൻ്റെ രഹസ്യം എന്താണെന്നറിഞ്ഞു വരാൻ. അങ്ങനെ അവൻ 40 നാൾ മരുഭൂമിയിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടന്ന് അച്ഛൻ പറഞ്ഞ ആ ഗുരുവിൻ്റെ വാസസ്ഥലം കണ്ടുപിടിച്ചു. ഒരു കുന്നിൻ മുകളിലുള്ള അതിമനോഹരമായൊരു കൊട്ടാരം. അവൻ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവൻ്റെ സങ്കല്പത്തിലുണ്ടായിരുന്നത് അതിദിവ്യനായ ഒരു സന്യാസവൃദ്ധനായിരുന്നു. പക്ഷേ ഇവിടെ നല്ല തിരക്കും പലതരത്തിലുള്ള ആളുകൾ വരുന്നു പോകുന്നു. അപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്. ദൂരെ നിന്നും ഗുരു ഓരോരുത്തരോടായി സംസാരിച്ചു വരുന്നു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഗുരു അവൻ്റെ അടുത്തെത്തി. എത്തിയപാടെ ഗുരു ചോദിച്ചു, നീ സന്തോഷത്തിൻ്റെ രഹസ്യം അറിയാനാണ് ഇവിടെ വന്നത് അല്ലേ? അവൻ അത്ഭുതപ്പെട്ടുപോയി. താൻ വന്നതിൻ്റെ കാര്യം ഗുരു അറിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അല്പം തിരക്കുണ്ട്. അതുകൊണ്ട് നീ എൻ്റെ ഈ കൊട്ടാരമൊക്കെ ചുറ്റിക്കണ്ടു വരൂ. അങ്ങനെ അവൻ കൊട്ടാരം കാണാൻ പുറപ്പെട്ടപ്പോൾ ഗുരു അവനെ തടഞ്ഞു. ഇതാ ഈ സ്പൂണും ഇതിനുള്ളിലെ 2 തുള്ളി എണ്ണയും പിടിച്ചോളൂ. ഈ എണ്ണ നീ നടക്കുമ്പോൾ താഴെ തുളുമ്പിപ്പോവാതെ സൂക്ഷിക്കണം. അങ്ങനെ അവൻ കൊട്ടാരത്തിലെ എണ്ണമറ്റ കോണിപ്പടികളും വരാന്തകളും കയറിയിറങ്ങി. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഗുരുവിൻ്റെ മുറിയിൽ തിരിച്ചെത്തി. നീ എല്ലാം കണ്ടു അല്ലേ? നീ എൻ്റെ ആ തിരശീല കണ്ടോ? അത് പേർഷ്യയിൽ നിന്ന് പ്രത്യേകമായി നെയ്തു കൊണ്ടുവന്നതാണ്. അല്ല, നീ എൻ്റെ ആ ഉദ്യാനം കണ്ടില്ലേ? അത് ഈ മട്ടിലാക്കി തീർക്കാൻ ഒരു 10 വർഷമെങ്കിലും എടുത്തു. അല്ല,
നീ എൻ്റെ ആ ഗ്രന്ഥപുര കണ്ടില്ലേ? അതിനുള്ളിലെ ഓരോ തുകർത്താളുകളും എത്ര മനോഹരവും മൃദുലവുമാണ്. ഇതെല്ലാം കേട്ടപ്പോൾ അവൻ പകച്ചു നിന്നുപോയി. താൻ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. തൻ്റെ ശ്രദ്ധ മുഴുവൻ ഈ സ്പൂണിലെ എണ്ണയിലായിരുന്നല്ലോ. അങ്ങനെ അവൻ വാസ്തവം പറഞ്ഞുകൊണ്ട് കുറ്റസമ്മതം നടത്തി. ആട്ടെ, നീ ഒന്നും കണ്ടിട്ടില്ല അല്ലേ? എന്നാൽ ഒന്നും കൂടി ഒന്ന് വിശദീകരിച്ച് കണ്ടിട്ട് വരും. അങ്ങനെ അവൻ വീണ്ടും കൊട്ടാരം കാണാൻ പുറപ്പെട്ടപ്പോൾ അവൻ്റെ കയ്യിൽ ആ സ്പൂണും അതിനുള്ളിലെ 2 തുള്ളി എണ്ണയും ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ എല്ലാം വിശദീകരിച്ച് കണ്ടു. ചുമരുകളിലെ കലാസൃഷ്ടികൾ, പിന്നെ ഗുരു പറഞ്ഞ തിരശ്ശീല, പിന്നെ ഉദ്യാനം, പിന്നെ ഗ്രന്ഥപുര, ഇതെല്ലാം കണ്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഗുരുവിൻ്റെ മുറിയിൽ തിരിച്ചെത്തി. അങ്ങനെ അവൻ താൻ കണ്ട കാര്യങ്ങളെല്ലാം ഗുരുവിന് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ഗുരുവിൻ്റെ ചോദ്യം വന്നത്. അല്ല, ഞാൻ നിന്റെ കയ്യിലേൽപ്പിച്ച ആ സ്പൂണിലെ 2 തുള്ളി എണ്ണ എവിടെ? അപ്പോഴാണ് അവനെ ശ്രദ്ധിച്ചത്. തൻ്റെ കയ്യിലിരിക്കുന്ന ആ സ്പൂണിലെ 2 തുള്ളി എണ്ണയില്ല. അപ്പോൾ ഗുരു പറഞ്ഞു, നീ പഠിച്ചിരിക്കേണ്ട ഒറ്റപ്പാടമേ ഉള്ളൂ. ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിച്ചോളൂ. പക്ഷേ നിന്റെ കയ്യിലിരിക്കുന്ന ആ സ്പൂണിലെ 2 തുള്ളി എണ്ണ മാത്രം ഒരിക്കലും കൈവിടരുത്. ആ എണ്ണ സൂചിപ്പിക്കുന്നത് സത്യവും ധർമ്മവും നീതിയുമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇനിയൊരു മലയാളം ആക്ഷൻ സോങ് അവതരിപ്പിക്കുന്നത് പുണ്യ സജീവ്. നമസ്കാരം കൂട്ടുകാരെ, ഞാനിവിടെ പാടാൻ പോകുന്നത് പച്ചക്കറികളുടെ ഒരു ആംഗ്യപ്പാട്ടാണ്. പച്ചക്കറികൾ സുലഭമിതല്ലോ, ചന്തയിലെല്ലാ കടകളിലും തടിച്ചുരുണ്ടൊരു പച്ചക്കറികൾ കണ്ടാലാരും വാങ്ങിയിടും. ഈ പച്ചക്കറികളെല്ലാം എവിടുന്നാ വരുന്നതെന്ന് നമുക്കറിയണ്ടേ കൂട്ടുകാരെ? തമിഴന്മാരുടെ നാട്ടിൽ നിന്നും വണ്ടിയിലെത്തും ഇവരെല്ലാം. നിരനിരയായി അടുക്കിയൊതുക്കും ചന്തയിലോരോ കടകളിലും. കോവയ്ക്ക കിലോ 10 തക്കാളിക്കോ 15. കോവയ്ക്ക കിലോ 10 തക്കാളിക്കോ 15. സാമ്പാർ കൂട്ട് കരിവേപ്പിലയും വെറുതെ ആർക്കും തന്നിടാം. ഹയ്യട നില്ലട ഹയ്യട നില്ലട, ഇങ്ങനെ പലവിധ കിഴിവുകളായി കടയുടെ മുൻപിൽ ചേട്ടന്മാർ. മണ്ടന്മാരാം നമ്മളതയ്യോ മുഴുവൻ കേൾക്കാതോടിടും. മണ്ടന്മാരാം നമ്മളതയ്യോ മുഴുവൻ കേൾക്കാതോടിടും. പോഷക ഗുണങ്ങളെ ഏറെ നൽകും പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ തഴച്ചു വളരാനുള്ള മരുന്നുകൾ ഒത്തിരി അങ്ങു തളിച്ചിടും. സുന്ദര നാമൊരു ക്യാരറ്റയ്യ, സുന്ദര നാമൊരു ക്യാരറ്റയ്യ, വെറുതെ അങ്ങു കടിച്ചെന്നാൽ എൻഡോസാൾഫാനുള്ളിൽ ചെന്ന് ബുദ്ധിയതയ്യോ പോയിടും. വയറിനുള്ളിൽ എരിപൊരിയാകും, ക്യാൻസറുമയ്യോ പിടികൂടും. ജീവനു ഭീഷണിയാകും വഴിയെ എറിഞ്ഞുടക്കാൻ വേഗത്തിൽ. ഈ പച്ചക്കറികളെല്ലാം എങ്ങനെയാ ഉണ്ടാവുന്നതെന്ന് നമുക്കറിയണ്ടേ കൂട്ടുകാരെ? വീട്ടിൽ നിങ്ങൾ പോകും വഴിയെ വിത്തുകൾ ഇത്തിരി വാങ്ങിയിടും. മണ്ണ് കുഴച്ച് നട്ടും നനച്ച് പരിപാലിക്കൂ അവയെല്ലാം. പല നാളിങ്ങനെ കഴിയുമ്പോൾ അധ്വാനത്തിൻ ഫലമായി വിഷമയമില്ല പച്ചക്കറികൾ തഴച്ചു വളരും തോട്ടത്തിൽ. വിഷമയമില്ല പച്ചക്കറികൾ തഴച്ചു വളരും തോട്ടത്തിൽ. പാവയ്ക്ക
അവസാനമായി ലളിതഗാനം പൂജ സജീവ് പാടുന്നു. പൂ പറിക്കാൻ കൂടിവാ, പാട്ടു പാടാൻ കൂടിവാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടിവാ, എൻ കൂട്ടുകാരാ കൂടിവാ. പൂ പറിക്കാൻ കൂടിവാ, പാട്ടു പാടാൻ കൂടിവാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടിവാ, എൻ കൂട്ടുകാരാ കൂടിവാ. നാടൻ പന്തു കളിക്കാൻ വാ, നാടോടി പാട്ടുകൾ പാടാൻ വാ, നാടൻ പന്തു കളിക്കാൻ വാ, നാടോടി പാട്ടുകൾ പാടാൻ വാ. കാറ്റിൽ വീഴും കുന്നിക്കുരുമണികൾ കയ്യിലെടുത്തു കളിക്കാൻ വാ, കാറ്റിൽ വീഴും കുന്നിക്കുരുമണികൾ കയ്യിലെടുത്തു കളിക്കാൻ വാ. ലല്ലല്ലാ ലല്ലല്ലല്ലല്ലാ, ലല്ലല്ലാ ലല്ലല്ലല്ലല്ലാ, ലല്ലല്ലാ ലല്ലല്ലല്ലല്ലാ, ലല്ലല്ലാ ലല്ലല്ലല്ലല്ലാ. പൂ പറിക്കാൻ കൂടിവാ, പാട്ടു പാടാൻ കൂടിവാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടിവാ, എൻ കൂട്ടുകാരാ കൂടിവാ. ആറ്റക്കിളികളെ കാണാൻ വാ, ആറ്റിൽ ചാടി രസിക്കാൻ വാ, ആറ്റക്കിളികളെ കാണാൻ വാ, ആറ്റിൽ ചാടി രസിക്കാൻ വാ. ആറ്റിരമ്പിലെ ചാഞ്ഞ കൊമ്പിൽ ഊഞ്ഞാൽ കെട്ടിയിട്ടാടാൻ വാ, ആറ്റിരമ്പിലെ ചാഞ്ഞ കൊമ്പിൽ ഊഞ്ഞാൽ കെട്ടിയിട്ടാടാൻ വാ. ലല്ലല്ലാ ലല്ലല്ലല്ലല്ലാ, ലല്ലല്ലാ ലല്ലല്ലല്ലല്ലാ, ലല്ലല്ലാ ലല്ലല്ലല്ലല്ലാ, ലല്ലല്ലാ ലല്ലല്ലല്ലല്ലാ. പൂ പറിക്കാൻ കൂടിവാ, പാട്ടു പാടാൻ കൂടിവാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടിവാ, എൻ കൂട്ടുകാരാ കൂടിവാ. പൂ പറിക്കാൻ കൂടിവാ, പാട്ടു പാടാൻ കൂടിവാ, നാട്ടുവഴിയിൽ കാത്തു നിൽക്കും കൂട്ടുകാരാ കൂടിവാ, എൻ കൂട്ടുകാരാ കൂടിവാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വിടരുന്ന മുട്ടുകൾ അവതരിപ്പിച്ചത് ഊരമന കായനാട് ഗവൺമെൻറ് LP സ്കൂളിലെ കൂട്ടുകാരാണ്. പരിപാടികൾ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? എന്തായാലും എഴുതണം. വിലാസം: വിടരുന്ന മുട്ടുകൾ, കെയർ ഓഫ് സ്റ്റേഷൻ ഡയറക്ടർ, ആകാശവാണി, കൊച്ചി 21. എല്ലാ കൂട്ടുകാർക്കും ക്ഷേമാശംസകൾ. നിർവഹണം ലൗലി, സഹായം അംബിക ഷിബു.